Hi friends, welcome back to our channel. In the Pesaha Patina recipe Maitana, Malare, easy, tasty Maita, Engine Pesahapam, the Yarakid come in Namkanokam. Padamka, Apatinala batter the Yarakam, Adanaita Yanavada, on the Rakapa, I repudiate the tender, Nala, nice cycle podiana, Tidia Patinoka podiana. Need the lake in Namkanala, Talacha Vella Murchurkanam, upper end a cup of Alana Yanoda, on the Rakapa, I repudicate it another. നീ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വറുക്കാത്ത അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വറുത്തതിന് ശേഷം തയ്യാറാക്കി നോക്കൂ ട്ടോ. അതുപോലെ തന്നെ പച്ചരിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പച്ചരി വെച്ചിട്ടും നമുക്ക് ചെയ്യാം. പച്ചരിയാണെന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. പക്ഷെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് 1/2 കപ്പ് ഉഴുന്നാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. 2 മണിക്കൂർ നമ്മൾ സോക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 4 നാളികേരം ചിരകിയതാണ്. അപ്പോൾ അത് 1 കപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നല്ല ജീരകം, 7 അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ എനിക്ക് വെളുത്തുള്ളിയുടെ സ്മെല്ല് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് അരയരുത്, എന്നാൽ ഒട്ടും അരയാതെ ആവരുത്. അങ്ങനത്തെ ഒരു മീഡിയം ലെവലിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകരുത്, എന്നിട്ട് അറിയാതെ ഇരിക്കരുത്. അങ്ങനത്തെ ഒരു ലെവലിലാണ് വേണ്ടത്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വട്ടയപ്പത്തിൻ്റെ മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി ആണ് കേട്ടോ ഇത് വേണ്ടത്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ മുതൽ 2 മണിക്കൂറിനുള്ളിൽ വരെ മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ ഈ ബാറ്റർ മാറ്റി വെച്ചിട്ട് ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി അപ്പം തയ്യാറാക്കാം. അപ്പം തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇഡ്ഡലി ചെമ്പിൽ ഇറക്കി വെക്കാവുന്ന തരത്തിലുള്ള ഒരു പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കല്പം എണ്ണ തടവി കൊടുക്കണം. നമുക്ക് ഈ ബ്രഷ് വെച്ച് ഇത് നന്നായിട്ട് തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ പ്ലേറ്റിലൊരു ഏകദേശം 1/2 ഭാഗത്തോളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒഴിച്ചു വെച്ചിരിക്കുന്ന മാവ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ അടച്ചു വെച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വെന്തിട്ടുണ്ടോ നോക്കാം.
അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് കുത്തി നോക്കുന്നുണ്ട്. അപ്പൊ ഇത് വെന്ത് വന്നിട്ടുണ്ട്, കാരണം ഫോർക്കിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പൊ നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അപ്പത്തിന് വേണ്ട പാല് തയ്യാറാക്കാം. അപ്പൊ പാല് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ശർക്കരപ്പാനി ഞാനിവിടെ മുന്നേ ഉരുക്കി വെച്ചതാണ് കേട്ടോ. 250 ഗ്രാം ശർക്കരയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. 1.5 കപ്പ് ഒന്നാം പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 1 കപ്പ് രണ്ടാം പാലാണ്. പിന്നെ നമുക്ക് ഈ പാലൊന്ന് കുറുകി കിട്ടാനായിട്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി നമ്മൾ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചുക്കുപൊടിയും ഏലക്കായപ്പൊടിയാണ്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാല് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ആദ്യം ശർക്കരപ്പാനി നമ്മൾ അടുപ്പത്തുനിന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരപ്പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. ചുക്കുപൊടി അധികം വേണ്ട കേട്ടോ, കുറച്ച് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഇത് നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി 2 പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. പാല് കുറുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ലൂസ് ആവാനും പാടില്ല, ഒരുപാട് അങ്ങോട്ട് തിക്കാവാനും പാടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ലെവലിലാണ് വേണ്ടത്. നമ്മുടെ പാല് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനിത് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ അപ്പം ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിൻ്റെ അരികൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അപ്പവും പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.